സി ഒരേ പ്രൊഡക്റ്റ് പക്ഷെ ഡിഫറെന്റ് പ്രൈസ്. ഒരേ പ്രൊഡക്റ്റിന് പല ഷോപ്പിലും പല പ്രൈസ് ആണ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ പറഞ്ഞുതരാം. ത്രീ ജനറൽ പ്രൈസിങ് അപ്രോച്ചിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാനൊരു കോഫി ഷോപ്പ് നടത്താമെന്ന് വിചാരിക്കും. എൻ്റെ ഷോപ്പിൽ പ്രധാനമായിട്ട് ഞാൻ വിൽക്കുന്ന ഒരേ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കോഫി മാത്രമാണ്. അപ്പൊ ഈ ഒരു കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വരുന്ന കുറച്ച് ചെലവുകൾ ഉണ്ടല്ലോ. കോഫി പൗഡർ വേണം, മിൽക്ക് വേണം, ഷുഗർ വേണം. സോ ഓൺ ആൻ ആവറേജ് ഒരു കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് എൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 8 രൂപ എന്ന് വിചാരിക്കും. ഈ കോഫി 4 രൂപ പ്രോഫിറ്റും കൂടി ആഡ് ചെയ്തിട്ട് 12 രൂപക്കാണ് ഞാൻ കസ്റ്റമേഴ്സിന് വിൽക്കുന്നത്. സോ എൻ്റെ കോഫിയുടെ പ്രൈസ്, സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 12 രൂപയാണ്. സോ ദ സെല്ലിംഗ് പ്രൈസ് ഐ ഫിക്സ്ഡ് ബേസ്ഡ് ഓൺ ദ കോസ്റ്റ് ഐ സ്പെൻഡ് ഫോർ ദിസ് പ്രൊഡക്റ്റ്. ദിസ് ഈസ് കോൾഡ് കോസ്റ്റ് ബേസ്ഡ് പ്രൈസിംഗ്. അത് ഞാൻ മാത്രമാണ് ഒരു മാർക്കറ്റിൽ കോഫി ഷോപ്പ് നടത്തുന്നതെങ്കിൽ എനിക്ക് ഈ രീതിയിൽ പ്രൈസ് ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഒരുപാട് പേര് കോഫി ഷോപ്പ് നടത്തുന്ന ഒരു ഭയങ്കര കോമ്പറ്റീഷൻ നടത്തുന്ന ഒരു മാർക്കറ്റിലാണ് ഞാൻ ബിസിനസ് ചെയ്യുന്നതെങ്കിൽ അവിടെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് പ്രൈസ് ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഫോർ എക്സാമ്പിൾ, എല്ലാവരും ഫിക്സ് ചെയ്തിരിക്കുന്ന കോഫിയുടെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 10 രൂപയാണെന്നുണ്ടെങ്കിൽ ഞാനും ഏകദേശം 10 രൂപ മാത്രമേ ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഓവറായിട്ട് പ്രൈസ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കസ്റ്റമേഴ്സ് എനിക്ക് കിട്ടത്തില്ല, എൻ്റെ കസ്റ്റമേഴ്സ് മിസ്സായി പോകും. ദിസ് ഈസ് കോൾഡ് കോമ്പറ്റീഷൻ ബേസ്ഡ് പ്രൈസിങ്. സോ മൂന്നാമത് പ്രൈസ് ഫിക്സ് ചെയ്യാനുള്ള അപ്രോച്ചാണ് വാല്യൂ ബേസ്ഡ് പ്രൈസിങ് എന്ന് പറയുന്നത്. ഇപ്പൊ സാധാരണ ഒരു കോഫി ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു കോഫിയുടെ വില 10 രൂപയോ 15 രൂപയോ മേ ബി 30 രൂപയൊക്കെ വരണ്ടാവും. പക്ഷേ നിങ്ങളൊരു സ്റ്റാർബക്സിൽ പോയിട്ട് ഒരു കോഫി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വില എന്ന് പറയുന്നത് ഒരു 250 അല്ലെങ്കിൽ 350 റുപ്പീസ് ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രത്തോളം പ്രൈസ് അതിന് കൂടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു സ്റ്റാർബക്സിൽ പോയിട്ട് കോഫി കുടിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ കോഫി മാത്രമല്ല കിട്ടുന്നത്, വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ട്, നല്ലൊരു ആംബിയൻസ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളായിട്ട് നിങ്ങൾക്ക് കുറേ നേരം ഇരുന്ന് അവിടെ സംസാരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയി പോയി കഴിഞ്ഞാൽ ഒരുപാട് നേരം നിങ്ങൾക്ക് ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ബെനഫിറ്റ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ട്. സോ ദേ ആർ പ്രൊവൈഡിങ് സച്ച് വാല്യൂസ്. അപ്പോൾ അങ്ങനത്തെ വാല്യൂസ് പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ടാണ് അവർ പ്രൈസ് കൂടുതലായിട്ട് ഫിക്സ് ചെയ്യുന്നത്. ഇതിൻ്റെ പേരാണ് വാല്യൂ ബേസ്ഡ് പ്രൈസിങ് എന്ന് പറയുന്നത്.